കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപ്പൂജ അലങ്കാരം രാവിലെ 4 മണിയോടുകൂടി മലർ നിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. പൊന്നുണ്ണിക്കണ്ണനതാ ശ്രീരാഗത്ത് പുഞ്ചിരിച്ച് നിൽക്കുകയാണ് കേട്ടോ. നെയ്വിളക്കുകളെല്ലാം നല്ല ശോഭയോടുകൂടി കത്തുന്നുണ്ട്. പൊന്നുണ്ണിക്കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തി ഒരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിരിക്കുന്നു. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിരിക്കുന്നു. മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും ഒരു വീതി കൂടിയ സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് ഒരു ചുവന്ന പട്ടാണ് ഞൊറിഞ്ഞുകൊടുത്തിരിക്കുന്നത്. കയ്യിൽ ഓടക്കുഴലും താമരയുമുണ്ട്. പൊന്നിൻ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ 2 തിരുമുടിമാലകളും 2 വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. പൊന്നുണ്ണിക്കണ്ണനതാ ശ്രീലകത്ത് തൻ്റെ ഭക്തരെ അനുഗ്രഹിക്കാനായി പുഞ്ചിരിച്ചുകൊണ്ട് കാത്തു നിൽക്കുകയാണ്. നട തുറന്ന സമയത്ത് എല്ലാ ഭക്തരും ആ കണ്ണൻ്റെ ആ രൂപം കണ്ട് മനസ്സ് നിറയ്ക്കുവാനും കണ്ണൻ്റെ അനുഗ്രഹത്തിനുമായി നാരായണനാമം ചൊല്ലി അത് ആ കണ്ണൻ്റെ അടുത്തേക്ക് ഓടി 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 വരുന്നു. സാഷ്ടാംഗം നമസ്കരിക്കണു. കണ്ണൻ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കണം. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് പ്രതിഷ്ഠിച്ച് ആ കണ്ണനോട് കുശലങ്ങൾ പറഞ്ഞ് കണ്ണൻ്റെ നാമങ്ങൾ ചൊല്ലി കണ്ണനെ പ്രകീർത്തിച്ച് നാമങ്ങൾ ചൊല്ലി ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം, സാഷ്ടാംഗം പ്രണമിക്കാം. ആ കണ്ണൻ അനുഗ്രഹിക്കും, അനുഗ്രഹിക്കാതിരിക്കില്ല. തീർച്ചയായും ഉത്തമ വിശ്വാസത്തോടുകൂടി നാരായണ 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 ജപിച്ചോളൂ, ഉറക്കെ ജപിച്ചോളൂ. കണ്ണൻ ആ അനുഗ്രഹം വേണ്ട സമയത്തെല്ലാം വേണ്ടതെല്ലാം വാരിക്കോരിത്തന്ന് നമ്മളെ അനുഗ്രഹിക്കുന്നതാണ്. പരമമായ സത്യം ആ പൊന്നു ഗുരുവായൂരപ്പൻ മാത്രമേയുള്ളൂ. അത് വിശ്വസിച്ച് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കുക. നാരായണ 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 നാരായണ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നാരായണ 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 നാരായണ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.